ഹായ് ഹലോ എല്ലാവർക്കും ടൈം ട്രാവലറിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള CBC ഹോണ്ടയുടെ ഷോറൂമിലേക്കാണ്. ഹോണ്ടയുടെ പുതിയ വാഹനമായ ആക്ടിവ 60 റിവ്യൂ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഉള്ളിലോട്ട് പോയിട്ട് ആക്ടിവ 60 എടുത്തിട്ട് ബാക്കി എന്ത് ചെയ്യാം റിവ്യൂ. നമ്മൾ ഈ കാണുന്നതാണ് ഹോണ്ടയുടെ ഏറ്റവും പുതിയ വാഹനമായ ആക്ടിവ 60. പഴയ ആക്ടിവ 5G നിന്നും പ്രകടമായ വ്യത്യാസങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ആക്ടിവ 60 നിരത്തുകളിലേക്ക് എത്തിയിരിക്കുന്നത്. 1999 ഗിയർലെസ് സ്കൂട്ടർ ശ്രേണിയിൽ ഏറ്റവും മുൻനിരയിൽ എത്തിയ ആക്ടിവ ഇന്നും അതേ പൊസിഷൻ തുടർന്ന് തന്നെ പോകുന്നുണ്ട്. ലുക്കിന്റെ കാര്യത്തിൽ ഏത് പൊസിഷനിൽ നിന്ന് നോക്കിയാലും നല്ലൊരു എലഗന്റ് ലുക്ക് നൽകുന്ന രീതിയിൽ തന്നെയാണ് ആക്ടിവ 60 ഹോണ്ട ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യം തന്നെ വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് റിവ്യൂ ചെയ്ത് തുടങ്ങാം. ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ആദ്യം തന്നെ കണ്ണുകളിലേക്ക് എത്തുന്നത് ആ ക്രോം ഡിസൈൻ ആണ്. മുൻഭാഗത്ത് രണ്ട് സൈഡിലുമായി നൽകിയിരിക്കുന്ന ക്രോം ഡിസൈൻ ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇവിടെ LED ഹെഡ്ലാമ്പാണ് കാണാൻ സാധിക്കുന്നത്. ആക്ടിവ 60 രണ്ട് വേരിയന്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒന്ന് DX ഒന്ന് സ്റ്റാൻഡേർഡും. DX-ലാണെങ്കിൽ LED ഹെഡ്ലാമ്പും സ്റ്റാൻഡേർഡിൽ വരുമ്പോൾ നോർമലായിട്ടുള്ള ഹാലജൻ ബൾബുമാണ് ഹോണ്ട പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യം, മുന്നിലെ വീലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം 12-inch ഡ്രം വീലുകളാണ് ആക്ടിവ 60 കമ്പനി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത്രയും നാളും അത് 10-inch ആയിരുന്നു, അതിൽ നിന്നും ഇപ്പോൾ 12-inch മാറിയിട്ടുണ്ട്. ആക്ടിവ 60 മുൻഭാഗത്തായി ഹോണ്ട ടെലസ്കോപ്പിക് സസ്പെൻഷൻ നൽകിയിരിക്കുന്നു. ഈ ടെലസ്കോപ്പിക് സസ്പെൻഷൻ നമുക്ക് നല്ല ഒരു റൈഡിംഗ് കംഫർട്ട് പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. അതുകൂടാതെ തന്നെ നമുക്കറിയാം ഹോണ്ടയുടെ തന്നെ ഏറ്റവും സേഫ്റ്റിക്ക് വേണ്ടി അവർ നൽകിയിരിക്കുന്ന ഒരു ഫീച്ചറാണ് ഹോണ്ടയുടെ കോംബി ബ്രേക്ക് സിസ്റ്റം. ആ കോംബി ബ്രേക്ക് സിസ്റ്റവും ഈ വാഹനത്തിൽ ഹോണ്ട നൽകുന്നുണ്ട്. മുന്നിലെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വാഹനത്തിൻ്റെ ഫ്രണ്ട് വീലിൽ ബ്രേക്ക് അപ്ലൈ ആവും. അതുപോലെ തന്നെ നമ്മൾ പുറകിലെ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു നിശ്ചിത പെർസെൻറ്റേജ് ഫ്രണ്ട് വീലിലേക്കും കൊണ്ടുവരുന്ന രീതിയിലാണ് കോംബി ബ്രേക്ക് സിസ്റ്റം. ഇത് കാരണം നമുക്ക് വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറയ്ക്കാൻ പറ്റും. ഇനി നമ്മൾ വാഹനത്തിൻ്റെ ഹാൻഡിലേക്ക് വന്നാൽ വളരെ സ്പോട്ടി ആയിട്ടുള്ള ഒരു എൻഡ് വെയ്റ്റോട് കൂടിയ ഹാൻഡിലാണ് ഹോണ്ട ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അതുകൂടാതെ ആദ്യമായിട്ട് ഒരു പാസ് സ്വിച്ച് ഇത്തരം സ്കൂട്ടറുകളിൽ ഹോണ്ട ആക്ടിവ 60 അവതരിപ്പിച്ചിരിക്കുന്നു. ഇനി നമ്മൾ മീറ്റർ കൺസോളിലേക്ക് പോവുകയാണെങ്കിൽ വളരെ വലിയ ഒരു മീറ്ററാണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. ഡിജിറ്റലായിട്ടുള്ള ഒരു പതിപ്പും ഇതിലില്ല, ഫുള്ളി അനലോഗായിട്ടുള്ള ഒരു മീറ്റർ കൺസോൾ ഇവിടെ നൽകിയിരിക്കുന്നു. റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ 3 പൊസിഷനോട് കൂടിയ ഒരു എൻജിൻ കിൽ സ്വിച്ച് നൽകിയിട്ടുണ്ട്. ആദ്യം ഓഫ്, രണ്ടാമത് ഓൺ പൊസിഷൻ, മൂന്നാമതായി നമ്മൾ ബ്രേക്ക് പിടിച്ചുകൊണ്ട് പ്രസ് ചെയ്താൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ പൊസിഷൻ. ഇനി നമുക്ക് മീറ്ററിലേക്ക് ഒന്ന് പോയി വരാം. മീറ്ററിൽ നമുക്ക് ആദ്യം എൻജിൻ വാർണിംഗ് ലാംപ് കാണാം, അതുപോലെ ലെഫ്റ്റ് സൈഡില് ഡിം ബ്രൈറ്റ് സ്വിച്ചിന്റെ ബ്രൈറ്റ് പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണാം. പിന്നെ നമുക്ക് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ പൊസിഷൻ മുകളിൽ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്ററിന്റെ ആ ഒരു പൊസിഷൻ മുകളിൽ റൈറ്റ് സൈഡും കാണാം. ഫുൾ അനലോഗ് ആണ്. അതുപോലെ വളരെ വലിയൊരു ഫ്യുവൽ ഗേജ് കാണാം, അതുകൂടാതെ ഒരു സ്പീഡോ മീറ്ററും ഇതിൽ നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് 60 ആ ഡിമ്മും ബ്രൈറ്റും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് കണ്ടിട്ട് വരാം. 3 LED ബൾബുകളോട് കൂടിയ ഒരു LED ലൈറ്റ് ആണ് ആക്ടിവയ്ക്ക് ഉള്ളത്. നമുക്കിനി ഒന്ന് സൂം ചെയ്ത് ഉള്ളിലേക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം ഇപ്പോൾ ഇത് ഡിം പൊസിഷനിലാണ്. ബ്രൈറ്റിലേക്ക് മാറ്റുമ്പോൾ കണ്ടോ സെൻറ്ററിൽ ഒരു LED ബൾബും കൂടെ കത്തും. അങ്ങനെയാണ് ഡിമ്മും ബ്രൈറ്റും പൊസിഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നത്. ഇൻഡിക്കേറ്റർ നോർമലായിട്ടുള്ള ഹാലജൻ ബൾബാണ് ഇൻഡിക്കേറ്ററിനും ഉപയോഗിക്കുന്നത്, കളറോട് കൂടിയ ഒരു ബൾബാണ്. ഇത്തരം വാഹനങ്ങളിൽ സാധാരണയായി ബാറ്ററി വാഹനത്തിൻ്റെ മുൻഭാഗത്താണ് വന്നിരുന്നത് എങ്കിൽ ആക്ടിവ 60 ഫ്ലോർ മാറ്റിന് അടിയിലായിട്ടാണ് ഇതിൻ്റെ സ്ഥാനം. നമ്മളീ കാണുന്ന ഈ രണ്ട് സ്ക്രൂ അഴിച്ചു മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യാപ്പ് തുറന്ന ശേഷം അതിനുള്ളിൽ ബാറ്ററി കാണാൻ പറ്റും. അതുകൂടാതെ തന്നെ വാഹനത്തിൻ്റെ OBD സെൻസറിൻ്റെ കണക്ടിവിറ്റിയും ഇതിനുള്ളിലാണ് ഹോണ്ട നൽകിയിരിക്കുന്നത്. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നമുക്ക് ഒരു യൂട്ടിലിറ്റി ഹൂക്ക് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെ സീറ്റിനടിയിലായിട്ട് മറ്റൊരു ഹൂക്കും ഹോണ്ട പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഹനത്തിൻ്റെ ആ ഒരു ഇഗ്നീഷൻ്റെ സൈഡിലേക്ക് വരാം. നോക്കിയാൽ അറിയാം ഇതിനകത്ത് ലോക്ക് പൊസിഷനുണ്ട്, ഓഫ് പൊസിഷനുണ്ട്, ഫ്യുവൽ അല്ലെങ്കിൽ സീറ്റ് ഓപ്പണിംഗ് പൊസിഷനുണ്ട്, ഓൺ പൊസിഷനുണ്ട്. ഇത്രയും പൊസിഷനാണ് ഈ വാഹനത്തിന്
നൽകിയിരിക്കുന്നത്. വളരെ പ്രത്യേകമായി ഇതിൽ പറയേണ്ട, എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൽ നൽകിയിരിക്കുന്ന ഈ ഫ്യുവൽ ലിഡ് ഓപ്പണറിന്റെ പൊസിഷനാണ്. ഇപ്പം ഞാൻ കാണിച്ചു തരാം, നമ്മൾ ആദ്യം വാഹനത്തിനെ ലോക്ക് പൊസിഷനിലേക്ക് കൊണ്ടുവരുന്നു. ഇനി നമ്മൾ ഫസ്റ്റ് ഓഫ് പൊസിഷനിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഹാൻഡിൽ ലോക്ക് ഓപ്പൺ ആകും. ഇനി നമ്മൾ ഒന്നുകൂടി തിരിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്യുവൽ അല്ലെങ്കിൽ സീറ്റ് പൊസിഷനിലേക്ക് വരും. എന്നിട്ട് നമ്മൾ സീറ്റ് എന്നുള്ള ആ സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സീറ്റ് ഓപ്പൺ ആകും. ഇനി നമ്മൾ ഫ്യുവൽ എന്നുള്ള സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഏറ്റവും പിൻഭാഗത്തായി നൽകിയിരിക്കുന്ന ഫ്യുവൽ ലിഡിൻ്റെ ടോപ്പ് കവർ ഓപ്പൺ ആവുകയും നമുക്കതിലൂടെ ഈസി ആയിട്ട് വാഹനത്തിനകത്ത് ഫ്യുവൽ നിറയ്ക്കാനും സാധിക്കും. വാഹനത്തിൽ നിന്നും ഇറങ്ങി നിന്നുകൊണ്ട് ഫ്യുവൽ നിറയ്ക്കുന്ന ആ ഒരു രീതി ഈ വാഹനത്തിൽ ഹോണ്ട മാറ്റിയിട്ടുണ്ട്. സുരക്ഷയെ മുൻനിർത്തി നൽകിയിരിക്കുന്ന അടുത്തൊരു ടെക്നോളജിയാണ് ഷട്ടർ ലോക്ക്. ദാ ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കീ ഇടുന്ന ആ ഹോളിൻ്റെയും ഓട്ടോമാറ്റിക്കായിട്ട് അടയും. ഇനി നമ്മളത് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താക്കോലിൽ കാണുന്ന ഈ ഭാഗം കൊണ്ട് ഇതുപോലെ തിരിച്ചാൽ മാത്രമേ അത് ഓപ്പൺ ആവുകയുള്ളൂ. ഇപ്പം നിങ്ങൾക്കൊരു സംശയം കാണും, നമ്മൾ വേറെ ഏതെങ്കിലും വണ്ടിയുടെ ഒരു കീ ഉപയോഗിച്ചും ഷട്ടർ ലോക്ക് ഓപ്പൺ ചെയ്തു തരാം. ഞാനിപ്പോൾ കാണിച്ചുതരാം, ഇത് വേറൊരു വണ്ടിയുടെ കീ ആണ്. ഈ കീ നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യില്ല, ഓപ്പൺ ആയില്ല. അതായത് കീ ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ഈ ഷട്ടർ ലോക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്റ്റോറേജ് സ്പേസിൽ ഒരു വൻ വർധനവ് ഹോണ്ട നടത്തിയിട്ടുണ്ട്. 18 ലിറ്ററോട് കൂടിയ ഒരു സ്റ്റോറേജ് സ്പേസാണ് ഈ വാഹനത്തിന് വരുന്നത്. അതുകൂടാതെ നമുക്ക് ടൂൾ കിറ്റ് വയ്ക്കാനും വാഹനത്തിൻ്റെ ബുക്കും പേപ്പറും മറ്റും സൂക്ഷിക്കാനുമായിട്ടൊക്കെ ഉള്ള പൗച്ചുകളും ഹോണ്ട ഇതിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നൽകിയിട്ടുണ്ട്. വളരെ വലുതും വിസിബിലിറ്റി കൂടിയതും ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ബ്രേക്ക് ലൈറ്റാണ് കമ്പനി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് എൻജിൻ സൈഡിലേക്ക് പോകാം. എൻജിൻ ഓപ്പണായിട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനൊരു എൻജിൻ്റെ ഒരു മോഡൽ ഇവിടെ കാണിച്ചിരിക്കുന്നത്. പ്രോഗ്രാംഡ് ഫ്യൂവൽ ഇഞ്ചക്ഷൻ ടെക്നോളജിയോട് കൂടിയ 5 സെൻസറിൻ്റെ സഹായത്തോട് പ്രവർത്തിക്കുന്ന HET എഞ്ചിനാണ് ഹോണ്ട ആക്ടിവ 60 ഉപയോഗിച്ചിരിക്കുന്നത്. ഈ 5 സെൻസർ ഏതൊക്കെയെന്ന് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ 5 സെൻസറുകളാണ് എഞ്ചിൻ ഓയിൽ ടെമ്പറേച്ചർ സെൻസർ, ഓക്സിജൻ സെൻസർ, എയർ പ്രഷർ സെൻസർ, എയർ പ്രഷർ ടെമ്പറേച്ചർ സെൻസർ, അതുകൂടാതെ ത്രോട്ടൽ പൊസിഷൻ സെൻസർ. 110cc HET എഞ്ചിൻ നമുക്ക് 5.73 kW പവർ 8000 RPMലും അതുകൂടാതെ 8.79 Nm ടോർക്ക് 5250 RPMലും ഡെലിവർ ചെയ്യുന്നുണ്ട്. പ്രോഗ്രാംഡ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ടെക്നോളജിയിലൂടെ ആക്ടിവ 5G ലഭിക്കുന്നതിനേക്കാളും 10% കൂടുതൽ മൈലേജ് ഈ വാഹനത്തിന് ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ആക്ടിവയിൽ ആദ്യമായി കൊണ്ടുവന്നിരിക്കുന്ന അടുത്ത ഒരു ടെക്നോളജിയാണ് ACG, ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ജനറേറ്റർ സ്റ്റാർട്ടിംഗ് മോട്ടോർ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. എഞ്ചിൻ്റെ സുഗമമായ സ്റ്റാർട്ടിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ സൈലൻ്റ് ആയിട്ടുള്ള സ്റ്റാർട്ടിങ്ങിന് വേണ്ടിയാണ് ഈ ടെക്നോളജി ഹോണ്ട കൊണ്ടുവന്നിരിക്കുന്നത്. ക്രാങ്ക്ഷാഫ്റ്റിൻ്റെ അരികത്തായി കണക്റ്റ് ചെയ്തിരിക്കുന്ന ഓൾട്ടർനേറ്ററിനെ സ്റ്റാർട്ടിംഗ് സമയത്ത് ഒരു മോട്ടറായി മാറ്റിയാണ് ഈ ടെക്നോളജി പ്രവർത്തിക്കുന്നത്. ഇതുമൂലം വാഹനത്തിന് വളരെ സൈലൻ്റ് ആയിട്ടുള്ളതും പഴയ ആക്ടിവ 5G ഉള്ളതുപോലെ ആ ഒരു ശബ്ദത്തോടു കൂടിയുള്ള സ്റ്റാർട്ടിങ്ങും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ സാധിക്കും. ഇനി നമുക്ക് കുറച്ച് കമ്പാരിസണിലേക്ക് പോകാം. ആക്ടിവ 60 നമ്മൾ യൂസ് ചെയ്യുന്നത് 12-ഇഞ്ച് ഡ്രം വീലുകളാണ്, എങ്കിൽ ആക്ടിവ 5G ഇത് 10-ഇഞ്ച് വീലുകളായിരുന്നു. അടുത്തത് നോക്കുന്നത് ഇഗ്നീഷൻ സ്വിച്ചിനെ കുറിച്ചാണ്. ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആക്ടിവ 5G നമുക്ക് ഫ്യുവൽ ലിഡ് ഓപ്പണറുള്ള സ്വിച്ച് അവൈലബിൾ അല്ലായിരുന്നു. ആക്ടിവ 60 നമുക്ക് ഫ്യുവൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ കഴിയുന്ന ഒരു സ്വിച്ച് അവൈലബിളാണ്. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡ് സ്വിച്ചിൻ്റെ പൊസിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് സ്വിച്ചിൽ പാസ് സ്വിച്ച് ആക്ടിവ 60 കമ്പനി നൽകിയിട്ടുണ്ട്. ആക്ടിവ 5G ആ പാസ് സ്വിച്ച് നൽകിയിട്ടില്ല. ഇനി മീറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടും സെയിം ആണ്, പക്ഷേ വലിപ്പം കൂടിയ ഒരു മീറ്ററാണ് ആക്ടിവ 60 നൽകിയിരിക്കുന്നത്. അതുകൂടാതെ എൻജിൻ വാർണിംഗ് ലാമ്പ് ആക്ടിവ 5G ഇല്ല, കാരണം അത് ഫ്യുവൽ ഇഞ്ചക്ഷൻ ടെക്നോളജി അല്ലാത്തതുകൊണ്ടാണ്. ഇനി ഫ്യുവൽ ലിഡിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഫ്യുവൽ ലിഡാണ് ആക്ടിവ 60 അവതരിപ്പിച്ചിരിക്കുന്നത്. ആക്ടിവ 5G സീറ്റിനുള്ളിലായിരുന്നു ഫ്യുവൽ ലിഡ്, അതൊരു അൺകംഫർട്ട് ആയിട്ടുള്ള പൊസിഷൻ ആയിരുന്നു, അത് 60 ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ 2 പോർഷനോട് കൂടിയ ഹെഡ്ലൈറ്റ് ആയിരുന്നു ആക്ടിവ 5G, എങ്കിൽ 60 വന്നപ്പോൾ അത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ഒറ്റ പോർഷനിലാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിലിനെ കുറിച്ച് നോക്കാം. ആക്ടിവ 5G നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് 10W 30 ആയിരുന്നു ഓയിൽ. ഇത് ഹോണ്ടയുടെ ജെന്യുവിൻ ഓയിലാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആക്ടിവ 60 വന്നപ്പോഴേക്കും അത് 5W 30 മാറിയിട്ടുണ്ട്. ഇനി റിയർ ഷോക്ക് അബ്സോർവർ നോക്കിക്കഴിഞ്ഞാൽ ആക്ടിവ 60 3 പൊസിഷൻ അഡ്ജസ്റ്റ്മെൻറ്റോട് കൂടിയ ഒരു ഷോക്കാണ്
വരുന്നത്. എങ്കിൽ ആക്ടിവ 5G ഇത് പൊസിഷൻ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാത്ത നോർമൽ ഷോക്ക് ആയിരുന്നു കമ്പനി പ്രൊവൈഡ് ചെയ്തത്. ഇതാണ് ആക്ടിവ 5G കാണുന്ന ആ ഒരു ഷോക്ക്. ആക്ടിവ 60 ഒരു പോരായ്മയായി എനിക്ക് തോന്നിയത്, 5G നൽകിയിരുന്ന ഈ ചാർജിങ് സോക്കറ്റ് ആക്ടിവ 60 വന്നപ്പോൾ അവർ ഒഴിവാക്കിയിട്ടുണ്ട്. അതൊരു പോരായ്മയായി എനിക്ക് തോന്നി. ഇനി നമുക്ക് ആക്ടിവ 5G 60 ആ സ്റ്റാർട്ടിങ് സൗണ്ട് ഒന്ന് കമ്പയർ ചെയ്യാം. ആദ്യമായിട്ട് ഇത് ആക്ടിവ 5G സൗണ്ടാണ്. ഇനി നമുക്ക് ആക്ടിവ 60 ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് ആക്ടിവ 60 നമുക്ക് കിട്ടിയത്. ആക്ടിവ 60 നമുക്ക് 6 കളർ വേരിയന്റുകൾ ലഭ്യമാണ്. 1 ഗ്രേ, 2 യെല്ലോ, 3 വൈറ്റ്, 4 ബ്ലൂ, 5 റെഡ്, ഇതിൻ്റെ കൂടെ ബ്ലാക്ക്. ഇങ്ങനെ 6 കളർ വേരിയന്റുകളിൽ ആക്ടിവ 60 നമുക്ക് ലഭ്യമാണ്. ഏകദേശം 87,000 രൂപയോടടുത്താണ് ആക്ടിവ 60 ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.